ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. എന്തെന്ന് വെച്ചാൽ കുക്കർ ചിക്കൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവുമല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വെറുതെ കഴിക്കാനാണെങ്കിലും ഒത്തിരി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനാവശ്യമായിട്ട് ഒരു ചിക്കൻ മുഴുവനായിട്ടും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം. എന്തെന്ന് വെച്ചാൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാലയൊക്കെ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും വരഞ്ഞു കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ വരഞ്ഞു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടായിട്ടുള്ള മസാല പൗഡറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് കളറും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചിക്കനിലോട്ടായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പോകുന്ന സീക്രട്ട് ആയിട്ടുള്ള ഒരു മസാലക്കൂട്ട്. എന്തെന്ന് വെച്ചാൽ ഒരു കുടം വെളുത്തുള്ളി, ആവശ്യത്തിന് ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയും കേട്ടോ, അതും കൂടെ ചേർത്ത് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, വിനീഗറും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുള്ള അരപ്പാണിത്. ഈ ഒരു മിക്സിലോട്ടായിട്ട് നമ്മൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, മുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കളറ്, അപ്പോൾ എല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഈ രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഈ ഒരു മസാല നല്ലൊരു ടേസ്റ്റ് ആട്ടോ, നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ജീരകത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമ്മൾ വരഞ്ഞു വെച്ചിട്ടുള്ള ചിക്കനിലോട്ടായിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, ഒത്തിരി ലൂസായിട്ടൊന്നും ഇല്ല കേട്ടോ, നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒലിച്ച് പോകുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ചിക്കനിൽ പുരട്ടി കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതാ മസാല മുഴുവനായിട്ടും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ഉൾവശത്തും പുറത്തെല്ലാ ഭാഗത്തും വരഞ്ഞു കൊടുത്ത എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാ ഭാഗത്തും മസാല ഒക്കെ പുരട്ടി വെച്ച ചിക്കൻ നമ്മൾ വേറൊരു ബോക്സിലോട്ടായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. എത്ര കൂടുതൽ ടൈം വെക്കുന്നത് നന്നാവും കേട്ടോ, ചിക്കനിൽ നന്നായിട്ട് തന്നെ മസാല പിടിച്ച് കിട്ടും. ഇപ്പോൾ ഇതാ 2-3 മണിക്കൂറിന് ശേഷം ചിക്കനൊക്കെ തുറന്നു നോക്കിയപ്പോൾ വെള്ളം ഒലിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ മസാല ഒക്കെ പുരണ്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ കുക്കാക്കി എടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചിക്കൻ്റെ 2 കാലുകൾ തമ്മിൽ ഒരു നൂല് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. എങ്കിൽ നമുക്ക് കുക്കറിൽ വെക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലോട്ടായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം. ഇതിലോട്ടായിട്ട് എക്സ്ട്രാ ഓയിലൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, ചിക്കൻ വെറുതെ കുക്കറിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ചിക്കൻ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട, അടി കരിഞ്ഞ് പോകുന്ന പ്രശ്നമൊന്നുമില്ല. നമ്മളിത് 2 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 2 വിസിലൊക്കെ അടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ആവിയൊക്കെ പോയതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഒത്തിരി പേടി ഉണ്ടായിരുന്നു കേട്ടോ കുക്കറിൽ നിന്ന് മാറ്റുമ്പോൾ ചിക്കൻ ഉടഞ്ഞു പോകുമെന്നൊക്കെ, പക്ഷെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനിലോട്ടായിട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് മാത്രം മതി കേട്ടോ, ചിക്കൻ ഒന്ന് ക്രിസ്പിയാക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചും കുക്കാക്കി എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കുടഞ്ഞ് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സ്മോക്കി എഫക്റ്റ് കിട്ടാനായിട്ട് കുറച്ച് കനലെടുത്തിട്ട് ഇതിലോട്ടായിട്ട് കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിക്കനിലോട്ട് നല്ല രീതിയിൽ സ്മോക്കി സ്മെല്ലും നല്ല സോഫ്റ്റും നല്ല മസാലയുടെ ടേസ്റ്റൊക്കെ കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാണുന്നുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ വെറുതെ കഴിക്കാനും ഒത്തിരി ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും പറയാല്ല കേട്ടോ, കുക്കർ ചിക്കൻ പൊള്ളിയായിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക. എല്ലാവർക്കും കുട്ടികൾക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടമാവും, അത്ര സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.